ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ശ്രാണാസ് ഫാമിലിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ വയനാട് സുജിപ്പാറ വാട്ടർഫോൾസ് കാണാൻ വേണ്ടി വന്നിട്ടാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ ഇവിടെ പാർക്ക് ചെയ്തു. ഇനി ഇവിടുന്ന് കുറച്ചധികം നടക്കാനുണ്ട്. പക്ഷെ നടക്കുന്ന സമയത്ത് ചുറ്റും കാണാൻ സൂപ്പറായിട്ട് കാടിൻ്റെ ഒക്കെ നടുവിലൂടെ ഒരു നടപ്പാത വഴിയാണ് നമ്മൾ നടന്നു പോകുന്നത്. നല്ല അനുഭവമാണെന്നാണ് ഇവിടെ ഉള്ളവരൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഒരുപാട് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് കണ്ടു തന്നെ അറിയാം. ഒഴിവാക്കാതിരിക്കേണ്ട ഒരു വാട്ടർഫോൾസ് ആണ് സൂചിപ്പാറ വാട്ടർഫോൾസ്. അത്രയും ഭംഗിയാണ് കാണാൻ വേണ്ടി. ഞാൻ ഒരുപാടൊന്നും വീഡിയോ എടുത്തിട്ടില്ല, പക്ഷെ നമ്മൾ നടന്ന് വരുമ്പോഴാണ് നമുക്കതിൻ്റെ സൗന്ദര്യം മനസ്സിലാവുന്നത്. സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ വരിക, ആസ്വദിക്കുക. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.